Praise the Lord. Praise the Lord. Maravita Mayanikirashunde Mara Chirumavin and Chira Gadia Maravita Divid and Nekarubiruvan Mara Devin and Aikirunde Maranida Divid and Nekarubiruvan Mara Devin and Aikirunde Anudina Vaan Anudinipan Anudinavanduka Agenonika Anudina Vaan Anudinipan Anudinavanduka Agenonika Ananda Jeevita Vaayinanda Anugraha Mayanda Nadathirunnum Ananda Jeevita Vaayinanda Anugraha Mayanda Nadathirunnum Marathiramaya Nikyashuvunda Marachirumavin and Nachuragariya Marani Garibir and Nekarubiruvan Maradayavin and Deari Givunda Vivichadevan Vishwasthinamo Variyavalinyunyavalyanya Vivichadevan Vishwasthinamo ദിവസം വചന ശുശ്രൂഷയ്ക്കായിട്ട്
നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട കർത്തൃദാസൻ പാസ്റ്റർ രഞ്ജൻ ജോർജ് സാറാണ്. വചന ശുശ്രൂഷയ്ക്കും പ്രാർത്ഥനയ്ക്കുമായിട്ട് ഒക്ലഹോമ പ്രെയർ ലൈനിലേക്ക് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു. കർത്താവിന്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിലായിരിക്കുന്ന ബഹുമാന്യരായ ദൈവദാസന്മാർ, ദൈവദാസിമാർ, ദൈവമക്കൾ, ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിലുള്ള സ്നേഹ വന്ദനം അറിയിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളോട് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് അവസരങ്ങൾ തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വെക്കേഷനിൽ നാട്ടിൽ കടന്നു പോകുവാൻ കർത്താവ് സഹായിച്ചു. രണ്ട് കുഞ്ഞുങ്ങളും കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിപ്പാൻ കർത്താവ് സഹായിച്ചു. അത് മാത്രമല്ല, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയുന്നതും രോഗസൗഖ്യം വെളിപ്പെടുന്നതുമൊക്കെ പറക്കൂട് ദൈവസഭയിൽ കാണുവാനും അതിന്റെ ഭാഗമാക്കാകുവാനും കർത്താവ് സഹായിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് നന്ദി പറയുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മീയ സന്ദേശത്തിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് യോശുവയുടെ പുസ്തകം 3:7 അതിന്റെ 7-ാം വാക്യവും 4-ാം അധ്യായം അതിന്റെ 14-ാം വാക്യവുമാണ് കുറുവാക്യമായി എടുത്തിരിക്കുന്നത്. ബുക്ക് ഓഫ് യോശുവ chapter 3:7 and 4:14. ഈ രണ്ടുപേരുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് കർത്താവിന്റെ ആത്മാവ് ഇന്ന് രാത്രി ദൈവിക സന്ദേശ വരുളപ്പാട് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. യോശുവയുടെ പുസ്തകം 3:7 അതിന്റെ 7-ാം വാക്യം ഇങ്ങനെയാണ്: യഹോവ യോശുവയോട്, ഞാൻ മോശയോട് കൂടി ഇരുന്നത് പോലെ നിന്നോട് കൂടിയും ഇരിക്കുമെന്ന് ഇസ്രായേൽ എല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാണിക്ക നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. അടുത്തത് 4:7 അതിന്റെ 14-ാം വാക്യം: അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിന്റെയും മുൻപാകെ വലിയവനാക്കി. ദൈവമക്കളെ, ഈ ദൂതിൽ നിന്നുകൊണ്ടാണ്, ഈ വചനത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ മക്കളെ നടത്തിയ മോശയ്ക്ക് ശേഷം യോശുവയെ ദൈവം മുൻപിൽ കൊണ്ടുവരികയും ആ യോശുവയെ ജനത്തിന്റെ മുമ്പിൽ അംഗീകരിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ദൈവം ചെയ്ത് ദൈവത്തിന്റെ വാക്ക് പാലിക്കുന്നതായിട്ടാണ് നമുക്ക് ഈ വേദഭാഗത്തിൽ കാണുവാൻ കഴിയുന്നത്. മോശയ്ക്ക് യോഗ്യതകൾ പറയുവാൻ ഒത്തിരി ഉണ്ടായിരുന്നു, എന്നാൽ യോശുവയ്ക്ക് യോഗ്യതകൾ പറയുവാൻ ഒന്നുമില്ല. ജനത്തിന്റെ ദൃഷ്ടിയിൽ അവൻ യോഗ്യതയുള്ള ഒരാളായിട്ടല്ല കാണുന്നത്. എന്നാൽ ഇവിടെ യോശുവയെ നോക്കിക്കൊണ്ട് ദൈവം പറഞ്ഞ കാര്യമാണ്, ഞാൻ മോശയോട് കൂടി ഇരുന്നത് പോലെ നിന്നോട് കൂടി ഇരിക്കും. അത് മാത്രമല്ല, ഈ ജനം കാണുകെ ഞാൻ നിന്ന് നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. അടുത്ത 4:7 വരുമ്പോൾ, അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിന്റെ മുൻപാകെ വലിയവനാക്കി. അപ്പോൾ ദൈവം വാക്ക് പറഞ്ഞാൽ മാറ്റുന്ന ദൈവമല്ല. എന്നോടും നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിവർത്തീകരിക്കുന്ന ദൈവമാണ് എന്റെ ദൈവം. ഈ വാക്യത്തിൽ നിന്ന് നമ്മൾ ഈ സംശയത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവപ്രവർത്തിക്കൊരിക്കലും ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. ദൈവം പറഞ്ഞ വാക്കിലൊരു മാറ്റവും ഉണ്ടാകത്തില്ല. എന്നോടോ നിങ്ങളോടോ ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര സാഹചര്യം അനുകൂലമല്ലെങ്കിലും സാധ്യത ഒന്നും കാണുന്നില്ലെങ്കിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം പറഞ്ഞ വാക്ക് അവൻ പാലിക്കുന്ന ദൈവമാണ്. അവൻ അസാധ്യമായ മണ്ഡലങ്ങളെ സാധ്യമാക്കി മാറ്റുന്ന ദൈവമാണ്. കാരണം ദൈവത്തിന് മനുഷ്യരെ പോലെ വാക്കു മാറ്റുവാൻ കഴിയത്തില്ല. അവൻ വാക്കു മാറ്റുവാൻ മനുഷ്യനല്ല, അവൻ ദൈവമായിരിക്കുന്നത് കൊണ്ട് ആകാശം മാറ്റിയാലും ഭൂമി മാറ്റിയാലും മാറ്റാൻ പറ്റാത്ത ഒന്ന് അവന്റെ വചനമാണ്, അവന്റെ ശബ്ദമാണ്. ആ ശബ്ദത്തിലൂടെ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാ നമ്മോട് സഞ്ചരിക്കുവാൻ തുടങ്ങുകയാണ്. എന്താണ് യോശുവയോട് ദൈവം ഇത് പറയാൻ കാരണമെന്താ? യോശുവ, ഞാൻ പറഞ്ഞല്ലോ, ഇസ്രായേൽ മക്കളുടെ മുൻപിൽ യോഗ്യതയുള്ള ഒരാളല്ല. വലിയ കുടുംബ പശ്ചാത്തലമോ മറ്റ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെയുള്ള സാഹചര്യങ്ങളോ ഒന്നും അവനുണ്ടായിരുന്നതായിട്ട് പുസ്തകം പഠിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഏതാണ് അവന്റെ തലമുറ ഏതാണ്, ഏത് ഗോത്രത്തിലാണ് അവൻ ജനിച്ചത് എന്ന ഭാഗത്തിലേക്ക് നമ്മളൊന്ന് കടക്കാൻ പോകുക. നമുക്കറിയാം, ജോസഫ് മിസ്രൈമിൽ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ അവന്റെ പിതാവ് യാക്കോബ് അവനെ കാണുവാൻ വരുന്ന ഒരു ചരിത്രം നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം 48 അധ്യായങ്ങൾ നമുക്കത് കാണുവാൻ കഴിയും. ജോസഫ് പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ അവന്റെ സഹോദരന്മാരും അപ്പനുമായിട്ട് യാക്കോബുമായിട്ട് അവിടെ കടന്നു വരികയും ജോസഫിനെ തിരിച്ചറിയുകയും അവൻ സന്തോഷിക്കുകയൊക്കെ ചെയ്ത ശേഷം യാക്കോബ് ജോസഫിന്റെ രണ്ട് മക്കളെ അരികെ വിളിച്ചു. ആ രണ്ട് മക്കൾ മനസ്സെയും എഫ്രീമുമാണ്. മൂത്ത മകൻ മനസ്സെയാണ്, ഇളയ മകൻ എഫ്രീമാണ്. അവരെ അരികെ വിളിച്ച് വലതുകരം കൊണ്ട് മൂത്തവനെ അനുഗ്രഹിക്കാൻ വേണ്ടി മൂത്തവനെ ജോസഫ് പിടിച്ച് വലതു ഭാഗത്ത് നിർത്തി, ഇളയവനെ ഇടത് ഭാഗത്ത് നിർത്തി. കാരണം പിതാവിന്റെ അനുഗ്രഹം മൂത്ത പുത്രന് ലഭിക്കേണ്ടതിനാണ് അങ്ങനെ നിർത്തിയത്. എന്നാൽ അവിടെ സംഭവിച്ചത്, തന്റെ വലതുകരത്ത് വലതു ഭാഗത്ത് നിൽക്കുന്ന മനസ്സിനെ മൂത്ത പുത്രനെ അനുഗ്രഹിക്കേണ്ടതിന് പകരം കൈ പിണച്ചു വെച്ച് വലതു കൈ ഇടതു ഭാഗത്ത് നിൽക്കുന്ന എഫ്രീമിന്റെ തലയിൽ വെച്ച് അവനെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് കണ്ട് അനിഷ്ടമായി തോന്നിയ, പ്രയാസം തോന്നിയ ജോസഫ് പറഞ്ഞു, എന്താ അപ്പ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ അപ്പൻ പറഞ്ഞു, ഇത് ദൈവിക ഒരു നിവർത്തിയാണ്, ദൈവം നിയോഗമാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ ശ്രദ്ധിക്കണമേ, എഫ്രീം അർഹതയില്ലാത്ത ഇടത്ത് അനുഗ്രഹം പ്രാപിച്ച ഒരാളാണ്.
കാരണം അർഹത ആർക്കായിരുന്നു? മനസ്സിലായിരുന്നു. പക്ഷേ കൈ പിണച്ചു വെച്ച് വലതു കരം കൊണ്ട് മൂത്തപുത്രനെയാണ് മൂത്തപുത്രന് പകരം ഇളയപുത്രനെ അനുഗ്രഹിച്ചു. എഫ്രൈമിന് അർഹതയില്ലാതെ അനുഗ്രഹങ്ങൾ കിട്ടിയവനാണ്. ആ എഫ്രൈം തലമുറയിൽപ്പെട്ട ഒരാളാണ് യോശുവ. അത് മനസ്സിലാക്കണമെങ്കിൽ ദിനവൃത്താന്ത പുസ്തകം നമ്മൾ വായിക്കണം. ദൂതദിനവൃത്താന്ത പുസ്തകത്തിനകത്ത് 7-ാം അധ്യായം 20-ാം വാക്യത്തിൽ എഫ്രൈമിന്റെ പുത്രന്മാർ കുറെ 8 പേരുടെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. ശൂദലക്, ബേരദ്, തഹത്ത്, ഏലാദ, തഹത്ത്, സബാദ്, ശൂദലക്, ഏലാദ, ഇങ്ങനെ 8 പുത്രന്മാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ ചെയ്ത കാര്യം എന്താണ് നിങ്ങൾ നോക്കണമേ. ഇവർ ആ ദേശവാസികളായ ഗത്തിരുടെ കന്നുകാലികളെ അപഹരിക്കാൻ ചെന്നതുകൊണ്ട് അവർ അവരെ കൊന്നുകളഞ്ഞു. അർഹതയില്ലാതെ അനുഗ്രഹം കിട്ടിയവരുടെ തലമുറ അത്യാഗ്രഹികളായി ഗത്തിയരുടെ കന്നുകാലികളെ മോഷ്ടിക്കാൻ ചെന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളന്മാരായി മാറി. അതുകൊണ്ട് ഗത്തിയരവരെ എന്തു ചെയ്തു? കൊന്നുകളഞ്ഞു. 8 തലമുറയും കൊന്നുകളഞ്ഞു. ലഘുവിലെ അർഹതയില്ലാതെ അനുഗ്രഹം പ്രാപിച്ചവരുടെ തലമുറയുടെ ഗതികേട് നിങ്ങൾ കണ്ടോ? അവർ കന്നുകാലികളെ മോഷ്ടിക്കാൻ പോയി. ആരുടെ? ഗത്തിയരുടെ. ഗത്തിയരെ സാധാരണക്കാരല്ല. നമുക്കറിയാം ഗത്തിയരായ ഗോലിയാത്ത് മല്ലന്മാരുടെ സമരത്തിൽ കടന്നു ചെന്ന് അവരുടെ കന്നുകാലികളെ മോഷ്ടിക്കാൻ പോയത് മുഖാന്തരം ആ 8 തലമുറയും ഈ ഗത്തിയർ കൊന്നുകളഞ്ഞു. അവരുടെ പിതാവായ എഫ്രൈം ഏറിയ നാൾ വിരമിച്ചുകൊണ്ടിരുന്നു. പിന്നീടും അവർ കുഞ്ഞുങ്ങൾ ഉണ്ടായതായിട്ടാണ് താഴ്ത്തു വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായി. 26-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ കുറെ പേടി പറഞ്ഞിട്ട് അവന്റെ മകൻ എലീശ, അവന്റെ മകൻ നൂൻ, അങ്ങനെ നൂന്റെ മകൻ യോശുവ. അപ്പൊ അങ്ങനെ ഈ എഫ്രൈം തലമുറയിൽപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് യോശുവ ജനിക്കുന്നത്. നൂന്റെ മകനായ യോശുവ. 1 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 27-ാം വാക്യത്തിലുണ്ട്. അപ്പോ അതിന്റെ പശ്ചാത്തലമാണ് നമ്മൾ നോക്കുന്നത്. യോശുവയുടെ പശ്ചാത്തലം, കർത്താവോടു കൂടെ ഇരുന്ന് മോശയുടെ കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ ജനം കാണുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് അത് നിവർത്തിച്ചു കൊടുത്തത് അതിന്റെ പിന്നിലെ പശ്ചാത്തലമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ യോശുവ എഫ്രൈം തലമുറയിൽപ്പെട്ട ഒരു പുത്രനാണ്, നൂന്റെ മകനായ യോശുവ. ഈ എഫ്രൈം പിന്നീട് നമ്മൾ കാണുന്നത് അവന്റെ സഹോദരന്മാരെ കുറിച്ച് പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അർഹതയില്ലാത്ത അനുഗ്രഹങ്ങൾ പ്രാപിച്ച്, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച്, പിതാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് മുൻപോട്ട് പോയ ഈ എഫ്രൈം പിന്നീട് ദൈവത്തെ വിട്ടുകളയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഹോശേയയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, ഹോശേയ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 7-ാം 4-ാം അധ്യായം 17-18 വാക്യങ്ങളിൽ അവര് എഫ്രൈം വിഗ്രഹങ്ങളുടെ കൂട്ടാളിയാകുന്നു, അവരെ വിട്ടുകളക, മദ്യപാനം കഴിയുമ്പോൾ അവർ പരസംഗം ചെയ്യും. കണ്ടോ? അർഹതയില്ലാതെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച ഒരു തലമുറ, പിതാക്കന്മാരുടെ തലമുറ ഇപ്പോൾ വിഗ്രഹാരാധികളായി മാറി, ദൈവവചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണ്. എന്താ ദൈവത്തിന്റെ വചനം? പുറപ്പാട് ദിവസം 20-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ലേഖ്യ 26-ൽ കാണാൻ കഴിയും. ഒരു വിഗ്രഹത്തെയും ഉണ്ടാക്കരുത്, വാങ്ങരുത്, വണങ്ങരുത്, നമസ്കരിക്കരുത്. വീട് സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴിലെ സമുദ്രത്തിലെങ്കിലും ഉള്ള യാതൊന്നിനെയും പ്രതിമയരുത്. അവയെ സേവിക്കോ നമസ്കരിക്കോ ചെയ്യരുത്. ഞാൻ തീഷ്ണതയുള്ള ദൈവമാണ്. എന്നെ പഠിക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം 3-4 തലമുറ വരെ ഞാൻ മക്കളോട് ചോദിക്കും. എന്നാൽ എന്നെ സ്നേഹിച്ചതിന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ചാൽ 1000 തലമുറ വരെ ഞാൻ അവരുടെ ഹൃദയം കാണിക്കും. പ്രമാണം കയ്യിലുണ്ട്. പക്ഷെ ആ പ്രമാണത്തിൽ നിന്ന് എഫ്രൈം വിട്ടു. വചനത്തെ അവർ മാറ്റിക്കളഞ്ഞു. ദൈവിക പ്രമാണത്തെ അവർ തിരസ്കരിച്ചു. ഇപ്പോൾ അവർ വിഗ്രഹങ്ങളുടെ കൂട്ടാളികളായി മാറി. അടുത്തവർ മദ്യപാനികളായി മാറി, പരസംഗം ചെയ്യുന്നവരായി മാറി. ഇപ്പൊ ശ്രദ്ധിക്കണം, ദൈവത്തിലെ ആ ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ് യോശുവ. ആ യോശുവയാണ് ദൈവം പറഞ്ഞത് ഞാൻ നിന്നോടുകൂടി ഇരിക്കും, ഇവർ കാണിക്കാൻ തന്നെ വലിയവനാക്കും. ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, എഫ്രൈമിനെ കുറിച്ച് പിന്നീട് ഹോശേയ 7-ാം അധ്യായം 8-9 വാക്യങ്ങൾ കാണുന്നത് എഫ്രൈം ജാതികളോട് ഇടകലർന്നിരിക്കുന്നു, അന്യജാതികൾ അവന്റെ ബലം തിന്നു കളഞ്ഞു എങ്കിലും അവൻ അറിയുന്നില്ല, അവൻ അവിടെ ഇവിടെ നരച്ചിരിക്കുന്നു എങ്കിലും അവൻ അറിയുന്നില്ല. ഇസ്രായേലിന്റെ അഹംഭാവം അവന്റെ മുഖത്ത് സാക്ഷീകരിക്കുന്നു. അവർ യഹോവയുടെ അടുക്കലേക്ക് മടങ്ങി വന്നിട്ടില്ല, അവനെ അന്വേഷിച്ചിട്ടുമില്ല. നോക്ക്, ദൈവത്തിൽ നിന്ന് എത്ര അകന്നുപോയ ഒരു തലമുറ ജാതികളോട് ഇടകലർന്നിരിക്കുന്നു. ജാതികളിൽ നിന്ന് വേർപെട്ട് നിൽക്കേണ്ട ഇസ്രായേൽ ഇപ്പോൾ ജാതികളോട് ഇടവന്നിരിക്കുകയാണ്. ജാതികളുമായി കൂട്ടിയർന്നിരിക്കുന്നു. ഇത് തന്നെയാണ് യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മളെ കുറിച്ച് പറയുന്നത്, ലോകത്തോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ നീ ദൈവത്തോട് ശത്രുത്വമാണ്. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാണ്. നീ ലോകത്തിന് സ്നേഹിതനാകാൻ ഇച്ഛിക്കുന്നെങ്കിൽ നീ ദൈവത്തോട് ശത്രുത്വം പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ എഫ്രൈം ചെയ്തത് ഇത് തന്നെയാണ്. ജാതികളോട് ഇടകലർന്നു, ജാതികളുടെ ബലത്തെ തിന്നുകളഞ്ഞു. അഹംഭാവം അവരുടെ മുഖത്ത്, അവർ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നില്ല, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്നില്ല. ഇങ്ങനെയുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരുവനാണ് യോശുവ. ഇപ്പോ ആ എഫ്രൈമിന്റെ പേര് മാറി. എഫ്രൈമിനെ കുറിച്ച് ഇപ്പൊ പേരെന്താണ്?
വസിയ ഏഴാം അധ്യായം എട്ടാം വാക്യത്തിൽ മറിച്ചിടാത്ത ദോഷ, പതിനൊന്നാം വാക്യത്തിൽ ബുദ്ധിയില്ലാത്ത പൊട്ടപ്രാവ്. കണ്ടു ദൈവമക്കളെ, അർഹതയില്ലാതെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച പിതാക്കന്മാരുടെ തലമുറയുടെ പേര് പോയി. ഇപ്പൊ എഫ്രീമും നല്ല പറയുന്നത്, പിന്നെ എന്താ മറിച്ചിടാത്ത ദോഷ എന്ന് പറഞ്ഞാൽ രൂപമുണ്ട് പക്ഷെ ഗുണമില്ല. നമുക്കറിയാമല്ലോ മറിച്ചിടാത്ത ദോശ ആർക്കെങ്കിലും ഉപയോഗപ്രദമാണോ? ആർക്കെങ്കിലും ഉപയോഗിക്കാൻ കഴിയുമോ? ആർക്കെങ്കിലും ഭക്ഷിപ്പാൻ കഴിയുമോ? കണ്ടാൽ ദോശയുടെ രൂപമുണ്ട്, ഭംഗിയുണ്ട്, പക്ഷെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അത് മാത്രമല്ല പൊട്ടപ്രാവാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നന്മ കണ്ടാൽ വലയുണ്ടോ കുടുക്കുണ്ടോ കെണിയുണ്ടോ നോക്കാതെ പറന്നിറങ്ങുകയാണ്, എല്ലാ വിഷയത്തിലും ഇടപെടുകയാണ്, കാണുന്നതിന്റെ പുറത്തെല്ലാം വന്നിരിക്കുകയാ, അവസാനം കുടുങ്ങുകയാ, ബന്ധനത്തിലാകുകയാ, പൊട്ടപ്രാവായി മാറുകയാ. ശ്രദ്ധിക്കണം ദൈവം, ഇതല്ല ഈ കാലഘട്ടത്തിൽ അനുഗ്രഹം പ്രാപിച്ചവരുടെ തലമുറയാണ് നമ്മളെല്ലാവരും. അർഹതയില്ലാതെ യോഗ്യതയില്ലാതെ ദൈവം അനുഗ്രഹിച്ചവരുടെ തലമുറയാണ് മറ്റേ പെന്തക്കോസ്ത്. എന്നാൽ ഇന്ന് നമ്മുടെ അവസ്ഥ എന്തായിരിക്കുന്നു? നമ്മുടെ പേര് മാറിപ്പോയോ? മറിച്ചിടാത്ത ദോശ എന്നാണോ പേര്? ബുദ്ധിയില്ലാത്ത പൊട്ടപ്രാവായി മാറിപ്പോയോ? എല്ലായിടത്തും തലയിടുന്ന, എല്ലാത്തിനും ഇടപെടുന്ന, ജാതികളോട് ഇടകലർന്നിരിക്കുന്ന, അഹംഭാവം മുഖത്ത് നിരലിക്കുന്ന, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കാതെ ദൈവത്തിന്റെ അടുക്കേക്ക് മടങ്ങി വരാത്ത, വിഗ്രഹങ്ങളുടെ കൂട്ടാളിയായി മാറിപ്പോയ, മദ്യപാനവും പരസംഗവും വിഷയമല്ലാതായി മാറിപ്പോയ, ദൈവവചനത്തെ തുച്ഛീകരിക്കുന്നവരുടെ ഒരു തലമുറയായി മാറിപ്പോയോ? ഇവിടെ എഫ്രയീം അങ്ങനെയുള്ള ഒരു തലമുറയായി മാറി. ആ തലമുറയിൽപ്പെട്ട നൂന്റെ മകനായി യോശുവയോടാണ് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നോട് ഇരിക്കും, യോഗ്യതയൊന്നും മറ്റുള്ളവരുടെ വിഷയം നിനക്കില്ലെങ്കിൽ ഞാൻ നിന്നോട് ഇരിക്കും, ഞാൻ നിന്നെ അംഗീകരിക്കാത്ത ഈ ഇസ്രായേലിന്റെ മുൻപിൽ ഞാൻ നിന്നെ വലിയവനാക്കും. ദൈവം വാക്കുപാലിച്ചു. ആ പ്രതികൂലത്തിന് നടുവിൽ ദൈവം അവനെ വലിയവനാക്കി എന്ന പുസ്തകം പറയുന്നത് എന്താണ്? ഇങ്ങനെ ദൈവമുഖം അന്വേഷിക്കാത്ത, ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങി വരാത്ത ഈ തലമുറയിൽപ്പെട്ട ഇവനോട് മാത്രം ദൈവത്തിന്റെ പ്രത്യേകത എന്താ കാര്യം? ഇവനോട് മാത്രം ദൈവം കൂടെ ഇരിക്കുമെന്ന് പറയാൻ കാര്യം എന്താ? ഇവനെ മാത്രം മറ്റുള്ള മുമ്പിൽ വലിയവനാക്കുമെന്ന് പറയാൻ കാര്യം എന്താ? ദൈവത്തിലെ ആ വിഷയത്തിലേക്കാണ് നമ്മൾ ഒരുമിച്ച് കടന്നു വരുന്നത്. അപ്പൊ ശ്രദ്ധിക്കണമേ, അവന്റെ കുടുംബ പശ്ചാത്തലത്തിന്റെ ബലത്തിലല്ല, അവന്റെ പാരമ്പര്യത്തിന്റെ ബലത്തിലല്ല, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അവന്റെ പിതാക്കന്മാരുടെ ബലത്തിലല്ല, അവന്റെ കൂടപ്പുറപ്പുകളുടെ ബലത്തിലല്ല, അവന്റെ ഏതെങ്കിലും പ്രാഗൽഭ്യത്തിന്റെ ബലത്തിലല്ല, പിന്നെ എന്തിന്റെ ബലത്തിലാണ് യോശുവയോട് ദൈവം ഇങ്ങനെ പറഞ്ഞത്? ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ ഇസ്രായേലിൽ മുഴുവൻ കാണുകേ, ഞാൻ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. എന്താ ദൈവം ഇത് പറയാനുള്ള കാരണം? എന്താ മറ്റുള്ളവർക്കില്ലാത്ത, ഇവന്റെ ഗോത്രത്തിനില്ലാത്ത, ഇവന്റെ കൂടപ്പുറപ്പുകൾക്കില്ലാത്ത, ഇവന്റെ പിതാക്കന്മാർക്കില്ലാത്ത പ്രത്യേകത എന്താണ് യോശുവയ്ക്ക്? ആ വിഷയത്തിലേക്കാണ് ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം മോശയുടെ കൂടെ നിന്നവനായിരുന്നു ഈ യോശുവ. ആ യോശുവയുടെ പ്രത്യേകത നമ്പർ വൺ, പുറപ്പാട് പുസ്തകം 33 അധ്യായം അതിന് 7-11 വരെയുള്ള വിവരങ്ങൾ വായിക്കുമ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, മോശേ എനിക്ക് ഈ ജനത്തിന്റെ നടുവിൽ വസിക്കണം, അതിനുവേണ്ടി നീ എനിക്കൊരു കൂടാരം പണിയണം. ആ കൂടാരമാണ് സമാഗമന കൂടാരം. അതിന്റെ അളവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു. ദൈവം മോശ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. അതിനുശേഷം സംഭവിച്ചത്, ദൈവം തന്റെ സാന്നിധ്യവുമായിട്ട് ആ കൂടാരത്തിനകത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് മറ്റു കൂടാരങ്ങളിൽ ഇരുന്നവരെല്ലാം പുറത്തിറങ്ങി നിൽക്കുകയാണ്. മോശയും യോശുവയും സമാഗമന കൂടാരത്തിന്റെ വാതിൽക്ക് നിൽക്കുന്നു. ദൈവം പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ട് ദൈവസാന്നിധ്യം ആ ക്ഷണമകളുടെ സമാഗമന കൂടാരത്തിലേക്ക് ഇറങ്ങി വന്നു. ശിക്കന ഇറങ്ങി വന്നു, മേഘം ഇറങ്ങി വന്നു എന്ന പുസ്തകം പറയുന്നത്. എല്ലാവരും കൂടാരത്തിന് മുൻപിൽ നിന്നുകൊണ്ട് ആ കാഴ്ച കണ്ടു. ദൈവസാന്നിധ്യം ദൈവത്തിന്റെ ശിക്കന കൂടാരത്തിനകത്തേക്ക് ഇറങ്ങിച്ചെന്നു. കൂടാരത്തിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തേജസ്സൊക്കെ വ്യാപരിച്ചു. ജനമെല്ലാം അത് കണ്ടു. അവരവർ അവനവരുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി. മോശയും താൻ തന്റെ കൂടാരത്തിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് പുസ്തകം രേഖപ്പെടുത്തുന്നത്. പുറപ്പാട് പുസ്തകം 33 7-11 വരെയുള്ള വേദഭാഗം. തന്റെ ഗുരുനാഥനായ, തന്റെ നായകനായ, തന്റെ ലീഡറായ മോശയും മടങ്ങിപ്പോയി എന്ന പുസ്തകം പറയുന്നത്. എന്നാൽ യോശുവ കൂടാരം വിട്ടുപിരിയാതെ അവിടെ നിന്നു എന്ന് പുസ്തകം പറയുന്നു. ശ്രദ്ധിക്കണമേ, അവന്റെ തലമുറയിൽപ്പെട്ടവർ ദൈവമുഖം അന്വേഷിക്കാത്തവരായിരുന്നെങ്കിൽ, ദൈവത്തിന്റെ അടുക്കേക്ക് മടങ്ങി വരാത്തവരായിരുന്നെങ്കിൽ, ദൈവവചനത്തിന് വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്തവരായിരുന്നെങ്കിൽ, ഇവിടെ ഇതാ ഒരുവൻ, ആ തലമുറയിൽപ്പെട്ട ഒരുവൻ ദൈവസാന്നിധ്യത്തെ വിട്ടുപിരിയാതിരിക്കുകയാ, ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന കൂടാരത്തിന്റെ വാതിൽക്കം പണിയിൽ നിൽക്കുകയാ, പോകുവാനോ മനസ്സില്ല. അവന്റെ കൂട്ടാളികൾ മുഴുവൻ അവരവരുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി.
അവന്റെ ലീഡറായിരിക്കുന്ന മോശം മടങ്ങിപ്പോയി. പക്ഷെ അവൻ പോയില്ല. എന്താ യോശുവയുടെ പ്രത്യേകത? ഒന്ന്, ദൈവ സാന്നിധ്യത്തെ വിട്ടുപിരിയാതിരുന്നവൻ, തേജസ്സിനകത്തു തന്നെ ഇരുന്നവൻ. നൂന്റെ മകൻ യോശുവ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പേരിലൂടെ ഞാൻ ആത്മ നിറവിൽ ഊതി വിളിച്ചു പറയാം, നിന്റെ പാരമ്പര്യം ദൈവത്തിന്റെ വിഷയമല്ല, നിന്റെ പിതാക്കന്മാർ പാപം ചെയ്യുന്ന ദൈവത്തിന്റെ വിഷയമല്ല, നിന്റെ കൂടെ പുറപ്പോൾ എങ്ങനെ ആയിരിക്കുന്നു ദൈവത്തിന്റെ വിഷയമല്ല, നിന്റെ കൂടെ ആരാധിക്കുന്നവർ എങ്ങനെ ആയിരിക്കുന്നു വിഷയമല്ല. എന്നാൽ നിനക്ക് ദൈവ സാന്നിധ്യത്തോട്, ദൈവത്തിന്റെ തേജസ്സിനോട്, ദൈവത്തിന്റെ ആലിയ ദൈവ പ്രവൃത്തിയോട് നിനക്ക് താല്പര്യമുണ്ടോ? ഇവിടെ ഇതാ നൂന്റെ മകനായ യോശുവ മോശ പോയിട്ടും കൂടെ പുറപ്പുകൾ മുഴുവൻ പോയിട്ടും ആ കൂടാരം വിട്ടുപിരിയാതെ അവിടെ നിൽക്കുകയാണ്. കാര്യമെന്താ? ആ ദൈവസാന്നിധ്യത്തിനകത്തിരിക്കുന്നത് അവനേറെ ഇഷ്ടമായി മാറി. ഒന്ന്, അവന്റെ പ്രത്യേകത അതാണ്, ദൈവസാന്നിധ്യം വിട്ടുപിരിയാതിരിക്കുന്നു. രണ്ട്, 24 അധ്യായം പുറപ്പാട് പുസ്തകത്തിനകത്ത് നമുക്കറിയാം മോശയെ ദൈവം മലയുടെ മുകളിലേക്ക് ക്ഷണിക്കുന്നു. മോശ പർവ്വതത്തിന് മുകളിലേക്ക് കയറിപ്പോയി, കൂടെ യോശുവയും ഉണ്ട്. എന്നാൽ ഒരു ഭാഗത്ത് വരുമ്പോൾ യോശുവയുടെ മോശ പറഞ്ഞു, നീ ഇവിടെ ഇരിക്കെ. അവിടെ ഇരുത്തിയിട്ട് മോശ പർവ്വതത്തിന് മുകളിലേക്ക് കയറിപ്പോയി. ദിവസങ്ങൾ നീണ്ടുപോയി. ഇസ്രായേൽ ജനം മുഴുവൻ മോശ വരാൻ താമസിച്ചപ്പോൾ ഇനി അവൻ വരത്തില്ലെന്ന് പറഞ്ഞ്, ഞങ്ങൾക്ക് വേറൊരു നേതാവിനെ വേണമെന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ യോശുവ അവിടെ തന്നെ ഇരിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. മോശ ഇറങ്ങി വരുമ്പോ യോശുവ എവിടെയാണോ ഇരുത്തിയത്, അവിടെ തന്നെ ഇരിക്കുന്ന ഒരു യോശുവയെ ഈ മോശ കാണുവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണം ദൈവം, ഇതിലേ എവിടെയാണോ ഇരുത്തിയത് അവിടെ തന്നെ. വരാൻ താമസിച്ചപ്പോൾ ബാക്കിയുള്ള ഇസ്രായേൽ ജനം മുഴുവൻ മോശയെ മറന്ന് വേറെ പ്രവർത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോശ എവിടെ ഇരുത്തിയോ അവിടെ തന്നെ ഇരിക്കുന്ന ഒരു യോശുവയെ നമുക്ക് അപ്രപാദം 24 അധ്യായത്തിൽ കാണുവാൻ കഴിയും. വിശ്വസ്തനായ ഒരു യോശുവയെ നമുക്കിവിടെ കാണാൻ കഴിയും. എന്നെ കേൾക്കുന്ന ദൈവക്കൂടെ ഞാൻ ചോദിക്കട്ടെ, ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതിൽ നിനക്ക് വിശ്വസ്തതയുണ്ടോ? നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതിൽ നിനക്ക് വിശ്വസ്തതയുണ്ടോ? നിന്നെ ഇരുത്തിയപ്പോൾ ഇരിക്കുന്നുണ്ടോ? ഇവിടെ ഒരു മോശ മറ്റെല്ലാവരും പറഞ്ഞു ഇനി അവൻ വരത്തില്ല. കാരണം ദിവസങ്ങൾ ഒത്തിരി മുൻപോട്ട് പോയി, അവനെ കാണാനില്ല. അവർ വേറെ പ്രവർത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏൽപ്പിച്ചയിടത്ത്, ഏൽത്തിയിടത്ത് തന്നെ ഇരിക്കുന്ന ഒരു യോശുവയെ നമുക്ക് അവിടെ കാണുവാൻ കഴിയും. വിശ്വസ്തനായ യോശുവ, ദൈവത്തിലെ അല്പത്തിൽ വിശ്വസ്തനാണെങ്കിൽ നിന്നെ അധികത്തിൽ വിചാരകനാക്കുന്ന ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്, ഞാനും സേവിക്കുന്നത്. ഒന്ന്, അവൻ ദൈവസ്ഥാനത്തെ വിട്ടുപിരിയാതെ ദൈവസ്ഥാനത്തിന്റെ പ്രാധാന്യം കൊടുത്തവൻ. രണ്ട്, വിശ്വസ്തനായിരുന്നവൻ. മൂന്ന്, നമുക്കറിയാം മോശ വരാൻ താമസിച്ചപ്പോൾ ഇസ്രായേൽ മക്കൾ മുഴുവൻ അഹരോന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇനി ഞങ്ങളെ മുൻപോട്ട് നയിക്കുവാൻ ഞങ്ങൾക്ക് ഒരു നേതാവിനെ വേണം, ഒരു ദൈവത്തെ വേണം. അങ്ങനെ അവർ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അവർ ആരാധന തുടങ്ങിയതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആ ആരാധനയ്ക്കകത്ത് എല്ലാവരും പങ്കെടുത്തു, പക്ഷെ യോശുവ പങ്കെടുത്തില്ല. കാരണം അത് പ്രമാണമിട്ടുള്ള ആരാധനയാണോ? ദൈവപ്രമാണമിട്ടുള്ള ആരാധനയാണോ? ആ ആരാധനയ്ക്കകത്തേക്ക് ഇസ്രായേൽ മുഴുവൻ പങ്കെടുത്തെങ്കിലും യോശുവ പങ്കെടുത്തില്ല. എന്താ ദൈവത്തിന്റെ പേരിലെ? വിഗ്രഹങ്ങളോടകന്നിരുന്നവൻ, വിഗ്രഹാരാധനയോട് അകന്നിരുന്നവൻ. ഇന്ന് രാത്രി എന്തുകൊണ്ടാണ് കുടുംബ പശ്ചാത്തലം നോക്കാതെ യോശുവയുടെ ദൈവം പറഞ്ഞത്, ഞാൻ നിന്റെ കൂടി ഇരിക്കും, മോശയുടെ കൂടി ഇരുന്നത് പോലെ നിന്റെ കൂടി ഇരിക്കും, ഞാൻ നിന്നെ ഇവർ കാണിക്കെ വലിയവനാക്കാൻ തുടങ്ങുമെന്ന് പറയാൻ കാര്യമെന്താ? ഇസ്രായേൽ കാണിക്കവനെ വലിയവനാക്കിയതിന്റെ കാരണമെന്താ? ദൈവയിലേ അവൻ വിഗ്രഹാരാധനയോട് എതിർത്തു നിന്നവനാണ്. ആരാണോ നിന്നെ വിളിച്ചത്, അവനെ ഉയർത്തുവാനാണ് ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്നത്. അവനേക്കാൾ അധികമായി എന്തിനെങ്കിലും നീ ഉയർത്തുന്നെങ്കിൽ നീയും വിഗ്രഹാരാധിയാണോ? ബിംബം മാത്രമല്ല വിഗ്രഹം എന്ന് പറയുന്നത്. നിന്നെ വിളിച്ച, നിനക്ക് വേണ്ടി കാൽ വറിയില്ലാതെ വായി തീർന്ന യേശുവിനേക്കാൾ ഉപരിയായി നീ എന്തിനെങ്കിലും സ്നേഹിക്കുന്നെങ്കിൽ ആ വ്യക്തി, ആ പ്രവൃത്തി വിഗ്രഹാരാധനയിലേക്ക് പോവുകയാണോ? യേശുവിന്റെ ശബ്ദത്തെക്കാൾ വേറെ ശബ്ദത്തിന് നീ പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ നീ വിഗ്രഹാരാധിയായി മാറുകയാണോ? യേശുവിന്റെ സാന്നിധ്യത്തെക്കാൾ വേറൊരു സന്നിധി നിനക്ക് വലുതായി തോന്നുന്നെങ്കിൽ നീ വിഗ്രഹാരാധിയായി മാറുകയാണോ? അവന്റെ തലമുറയിൽപ്പെട്ട, അവന്റെ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ വിഗ്രഹങ്ങളുടെ കൂട്ടാളിയായി ആയപ്പോൾ, എഫ്രയീം വിഗ്രഹങ്ങളുടെ കൂട്ടാളിയായപ്പോൾ, ഇത് അതേ തലമുറയിൽപ്പെട്ട യോശുവ മുഴുവൻ ആളുകളും, അഹരോൻ ഉൾപ്പെടെയുള്ള ആളുകൾ, മിര്യാം ഉൾപ്പെടെയുള്ള ആളുകൾ തപ്പെടുത്ത് ഇതാ ആ വിഗ്രഹത്തിന് മുമ്പിൽ ആരാധിക്കുമ്പോൾ ആ വിഗ്രഹാരാധനയുടെ കൂട്ടുചേരാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു യോശുവയെ നിങ്ങൾക്ക് കാണുവാൻ കഴിയില്ലേ?
ഞാൻ സാധാരണ എന്റെ ഫേസ്ബുക്കിൽ എഴുതിയൊരു കാര്യമുണ്ട്. 1000 പേരോടുകൂടെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനേക്കാൾ ശരിയായ വഴിയിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്ക് ആവർത്തിച്ചു പറയാം. 1000 പേരോടുകൂടെ തെറ്റായ വഴിയിലൂടെ നടക്കുന്നതിനേക്കാൾ നല്ലത് ശരിയായ വഴിയിലൂടെ ഒറ്റയ്ക്ക് നടക്കുന്നതാണ്. ഇവിടെ ഇതാ യോശുവ ചെയ്തതാണ്. ഞാൻ യോശുവയോട് ചോദിക്കുന്നു, യോശുവേ, മോശം വരത്തിൽ എന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേ? മോശം താമസിച്ചപ്പോൾ ജനമെല്ലാം പറഞ്ഞു നീ കേട്ടില്ലേ? ഇനിയും മോശം വരത്തില്ല. പർവ്വത്തിന്റെ മുകളിൽ മോശയെ കാണാനില്ല. ഇനിയും മുൻപോട്ട് പോകണമെങ്കിൽ ഇസ്രായേൽ മക്കളുടെ കൂടെ കൂടുകയല്ലേ നല്ലത്? ഈ യാത്രയിൽ നീ ഒറ്റപ്പെടത്തില്ലേ? ഇതൊന്നും യോശുവയ്ക്ക് വിഷയമല്ല. ഒറ്റയ്ക്കാണെങ്കിലും ദൈവപ്രമാണത്തിന് വേണ്ടി നിൽക്കാൻ അവൻ തയ്യാറായി. വിഗ്രഹാരാധനോട് അകന്നു നിൽക്കാൻ അവൻ തയ്യാറായി. അവന്റെ കുടുംബക്കാർ ചെയ്തതുപോലെ വിഗ്രഹങ്ങളുടെ കൂട്ടാളിയാകാൻ അവൻ താല്പര്യം കാണിച്ചില്ല. മൂന്നാമത്തെ കാര്യം അതാണ്. ഒന്ന്, അവൻ ദൈവസാന്നിധ്യത്തോട് കൂടെ ഇരുന്നവൻ. രണ്ട്, അവൻ വിശ്വസ്തനായിരുന്നവൻ. മൂന്ന്, വിഗ്രഹങ്ങളോട് കൂട്ടാളിയാകാതിരുന്നവൻ. അത് മാത്രമല്ല, 17 അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, യുദ്ധം നടക്കുകയാണ്. മോശ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പർവ്വത മുകളിൽ ഇരിക്കുമ്പോൾ താഴ്വരയിൽ യുദ്ധം ചെയ്തത് യോശുവായ. ഇവിടെ യുദ്ധം നയിക്കുന്നത് ബാല്യക്കാരനായ യോശുവായ. നമുക്കറിയാമല്ലോ, യുദ്ധം അറിയാവുന്നവൻ ആരാണ്? മോശയാണ്. കാരണം അവൻ ഇസ്രായേലിലെ അഭ്യാസങ്ങളെല്ലാം പഠിച്ചവനാ. യോശുവ യുദ്ധം അറിയാവുന്നവനല്ല. പക്ഷെ ഇപ്പോൾ യുദ്ധം ചെയ്തത് യോശുവായ. ദൈവം ഇതിൽ എന്താ കാര്യം? ദൈവനാമത്തിന് വേണ്ടി പോരാടാൻ ധൈര്യമുള്ളവനാണവൻ. ദൈവനാമത്തിന് വേണ്ടി എന്ത് വേദമായി തീരാൻ ധൈര്യമുള്ളവൻ. അതിനവൻ പഠിത്തമെന്നവൻ വിഷയമല്ല, അതിനുള്ള പ്രാഗൽഭ്യമുണ്ടോന്നുള്ള വിഷയമല്ല. ദൈവനാമത്തിന് വേണ്ടി എന്നും ചെയ്യും. കാരണം യോശുവയ്ക്ക് യുദ്ധം പഠിച്ചിട്ടില്ല. യുദ്ധ നൈപുണ്യം യോശുവയ്ക്കില്ല. യുദ്ധം എങ്ങനെ ചെയ്യണമെന്ന് യോശുവയ്ക്ക് അറിയത്തില്ല. അതറിയാവുന്നവൻ മോശയാണ്. വേണമെങ്കിൽ ഒഴിവുകഴിവ് പറയാം, യുദ്ധം എനിക്ക് അറിയത്തില്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ നമ്മൾ യുദ്ധം അറിയാവുന്നവൻ രണ്ട് കരം ഉയർത്തിപ്പിടിച്ച് പർവ്വത്തിന് മുകളിൽ ഇരിക്കുമ്പോൾ അവന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് താഴ്വരയിൽ യുദ്ധം ചെയ്യുകയാ എന്ന് പറഞ്ഞാൽ ദൈവനാമത്തിന് വേണ്ടി പോരാടാൻ ധൈര്യമുള്ളവൻ. നമുക്ക് ആ ധൈര്യം ഉണ്ടോ ദൈവമക്കളെ? ദൈവം നമ്മളെ വലിയവനാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ദൈവം നമ്മുടെ കൂടി ഇരിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ദൈവനാമത്തിന് വേണ്ടി ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കാൻ ധൈര്യമുണ്ടോ? ദൈവനാമത്തിന് വേണ്ടി ശത്രുവിനെ പോരാടാൻ ധൈര്യമുണ്ടോ? നമുക്ക് ദൈവനാമത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. നമുക്ക് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഇഷ്ടം, നമുക്ക് എല്ലാവരുടെ കൂടെ പോകുന്നതാണ് ഇഷ്ടം. എന്നാൽ ഒറ്റയ്ക്കാണെങ്കിലും ദൈവനാമ മഹത്വത്തിന് വേണ്ടി ധീരതയോടെ നിൽക്കാൻ താല്പര്യമുണ്ടോ? യോശുവ അങ്ങനെയുള്ളവനാണ്. അവൻ ധൈര്യമുള്ളവനായിരുന്നു ദൈവനാമത്തിന് വേണ്ടി. അവൻ ധീരുമല്ല. അടുത്തത് നമുക്കറിയാം, വാഗ്ദത്ത കനാൻ ഉറ്റുനോക്കുവാൻ വേണ്ടി ദൈവമായി ആ മോശയെ അയച്ച 12 ഗോത്ര തലവന്മാരുടെ കൂട്ടത്തിൽ യോശുവായുണ്ട്. എല്ലാവരും പോയി കണ്ടു. പക്ഷേ മടങ്ങി വന്നപ്പോൾ അവരെല്ലാം നിരാശയുടെ വാക്കുകൾ പറഞ്ഞപ്പോൾ, ദൈവനാമത്തെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചപ്പോൾ, ആ ജനത്തെ അമർത്തി ദൈവത്തിന്റെ വിശ്വാസം വെളിപ്പെടുത്തിയവനാണ് അവൻ. ആര്? യോശുവ. വിശ്വാസത്തെ ഉറക്കം പ്രഖ്യാപിച്ചവൻ. ശത്രുവിനേക്കാൾ വലുതായി ദൈവത്തെ കണ്ടവൻ. കൂടെയുള്ള 10 പേരും ദൈവത്തെക്കാൾ ശത്രുവിനെ വലുതായി കണ്ടപ്പോൾ, അസാധ്യം എന്ന് പറഞ്ഞപ്പോ, അസാധ്യങ്ങളുടെ നടുവിൽ ദൈവത്തെ എന്റെ വിശ്വാസത്തെ ഉറക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ബാക്കിയുള്ള അവിശ്വാസത്തിന്റെ ശബ്ദത്തെ അമർത്തിയവൻ ഒരുവനായിരുന്നു യോശുവ. നമ്മൾ അങ്ങനെയുള്ളവരാണ്. മുമ്പിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, സാധ്യതയൊന്നും കാണാതിരിക്കുമ്പോൾ ദൈവവിശ്വാസത്തെ ഉറക്കം പ്രഖ്യാപിക്കുന്നവരാണോ നമ്മൾ? ഇവിടെ യോശുവ ദൈവവിശ്വാസത്തെ ഉറക്കം പ്രഖ്യാപിച്ചവരാണ്. നമുക്കിത് കിട്ടുമെന്ന് ഉറക്കം പറഞ്ഞവനാണ്. ദൈവം തരാമെന്ന് പറഞ്ഞാൽ വാക്ക് മാറ്റുന്നില്ലെന്ന് അല്ലെന്ന് ഉറക്കം പ്രഖ്യാപിച്ചവനാണ്. ഇന്ന് രാത്രി എനിക്കും നിങ്ങൾക്കും അത് പറയാൻ കഴിയുമോ? ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ദൈവം എന്നോട് വാക്ക് പറഞ്ഞതാണ്. എത്ര പ്രതിസന്ധി വന്നാലും, എത്ര പ്രതികൂലം വന്നാലും, അസാധ്യമായ മണ്ഡലങ്ങൾ വന്നാലും, ദൈവം പറഞ്ഞതെന്ന് നടക്കുമെന്ന് വിശ്വാസത്തോടെ, ഉറപ്പോടെ, ധൈര്യത്തോടെ പറയുവാൻ യോശുവയെ പോലെ നമുക്ക് കഴിയുന്നുണ്ടോ? ഇവൻ ദൈവത്തിനുള്ള വിശ്വാസത്തെ ഉറക്കം പ്രഖ്യാപിച്ചവനാണ്. അത് മാത്രമല്ല, ദൈവം ഇതിലെ 24 അധ്യായം 15 വാക്യം വായിക്കുമ്പോൾ
യോശുവയുടെ പുസ്തകം 24 പതിനഞ്ച് വായിക്കുമ്പോൾ വാഗ്ദത്ത കനാൻ നാട്ടിൽ ചെന്നിട്ട് അറിഞ്ഞ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രഖ്യാപനം അവൻ നടത്തി. എന്താണ്? ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. കണ്ടോ ദൈവം ഇതിലെ നന്മയെല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോ ദൈവത്തെ മറക്കണമെന്ന കൂട്ടത്തിലല്ല അവൻ. അനുഗ്രഹങ്ങളുടെ നടുവിലായപ്പോ വാഗ്ദത്തം നിവർത്തി പ്രാപിച്ചു കഴിഞ്ഞപ്പോ വാഗ്ദത്തം തന്നവനെ മറന്നു കളഞ്ഞവനല്ല അവൻ. അവൻ പറയുന്നത് ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കോട് ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് യോശുവയെ ദൈവം നിന്റെ കൂടെ ഇരുന്നത്? എന്തുകൊണ്ടാണ് യോശുവയെ ഇസ്രായേൽ ജനം മുഴുവൻ കാണുക ഞാൻ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങുമെന്ന് പറഞ്ഞത്, നിന്നെ വലിയവനാക്കിയത്? അതിന്റെ പിൻപിൽ ദൈവം ചില പ്രത്യേകതകൾ യോശുവയിൽ കണ്ടു. എന്നെ കേൾക്കുന്ന ദൈവമക്കോട് ഞാൻ ചോദിക്കട്ടെ, നീ ആയിരിക്കുന്ന ഇടത്ത് ചുറ്റുപാടുകൾ ഒന്നും ദൈവപ്രവർത്തിക്ക് യോഗ്യമായ അനുഭവങ്ങൾ വെളിപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കത്തില്ല. എന്നാൽ നിന്നിൽ എന്തെങ്കിലും പ്രത്യേകത ദൈവം കാണുന്നുണ്ടോ? ഇന്ന് രാത്രി ഈ ചോദ്യം ചോദിച്ചതിന് അവസാനിപ്പിക്കുക. അർഹതയില്ലാത്ത അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട തലമുറകളാണ് നമ്മളെല്ലാവരും. എഫ്രൈമിനെ പോലെ ജ്യേഷ്ഠാവകാശം ഒരിക്കലും ലഭിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത അനുജനായി നിന്നവന്റെ കയ്യിലേക്ക് വലതു കിടന്നു കിട്ടി അനുഗ്രഹം കൊടുത്ത അർഹതയില്ലാത്ത അനുഗ്രഹങ്ങൾ പ്രാപിച്ച എഫ്രൈം അവന്റെ തലമുറകൾ അത്യാഗ്രഹികളായി മാറി. ഗസ്തികളുടെ കന്നുകാലികളെ മോഷ്ടിപ്പാൻ പോയി. അത്യാഗ്രഹികളായി മാറിയോ നമ്മൾ? ആത്മാവിൽ ആരാധിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ച പെന്തക്കോസ്റ്റിന്റെ തലമുറ ഇന്ന് അത്യാഗ്രഹികളായി മാറിയോ? കിട്ടിയതോടൊന്നും തൃപ്തിയില്ലാതെ അടുത്തത് കിട്ടാൻ വേണ്ടി ആരാധിക്കാൻ വരുന്നവർ, അടുത്തത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നവർ, അടുത്തത് കിട്ടാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരായി മാറിയോ നമ്മൾ? വിഗ്രഹങ്ങളോട് നമ്മൾ ഇടകലർന്നു പോയോ? മദ്യപാനവും പരസംഗവും നമ്മുടെ ജീവിതത്തിൽ വിഷയമല്ലാതായി മാറിയോ? ജാതികളോട് ഇടകലർന്നു പോയോ നമ്മൾ? ദൈവമൊന്നും അന്വേഷിക്കുന്നവരാണോ നമ്മൾ? ദൈവത്തിന്റെ അടുക്കേക്ക് മടങ്ങി വരാൻ താല്പര്യമുള്ളവരാണോ നമ്മൾ? എന്നാൽ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നവരുടെ നടുവിലാണ് നമ്മളായിരിക്കുന്നതെങ്കിലും ഭാരപ്പെടണ്ട, നിന്നിൽ ഒരു വ്യത്യസ്തത ദൈവം കണ്ടാൽ, ദൈവാത്മ ഞാൻ ദൂര് പറഞ്ഞ് അവസാനിപ്പിക്കാം, നിന്നിൽ ഒരു വ്യത്യസ്തത ദൈവം നിന്നെ കണ്ടാൽ, യോശുവയെ ദൈവസാന്നിധ്യത്തോട് ചേർന്നിരിക്കുവാനുള്ള നിന്റെ കോതി ദൈവം കണ്ടാൽ, ദൈവശബ്ദത്തോട് ചേർന്നിരിക്കുവാനുള്ള കോതി ദൈവം നിന്നിൽ കണ്ടാൽ, ദൈവപ്രവർത്തികളിൽ ഭാഗമാക്കാനുള്ള ആഗ്രഹം നിന്നിലുള്ള ദൈവം കണ്ടാൽ, നിന്റെ വിശ്വസ്ത ദൈവം കണ്ടാൽ, വിഗ്രഹങ്ങളോടുള്ള നിന്റെ എതിർപ്പ് ദൈവം കണ്ടാൽ, ദൈവിക വിശ്വാസത്തെ ഉറക്ക പ്രഖ്യാപിക്കുന്ന നിന്റെ ശബ്ദം ദൈവം കേട്ടാൽ, നിന്റെ കുടുംബവും നീയും ദൈവത്തെ സേവിക്കുന്ന ആ ദൈവപ്രവർത്തികൾ ദൈവം കണ്ടാൽ, നിന്റെ പശ്ചാത്തലമൊന്നും നോക്കാതെ ഇന്ന് രാത്രിയിൽ ദൈവം പറയും, ആര് നിന്റെ കൂടെ ഇല്ലെങ്കിലും നിന്റെ കുടുംബ പശ്ചാത്തലം മുഴുവൻ മറ്റുള്ളവരുടെ മുൻപിൽ മാന്യതയ്ക്ക് യോജിച്ചു അല്ലാതായിരുന്നാലും, ഒരു തെരഞ്ഞെടുപ്പിന് മുൻപിൽ നിനക്ക് യോഗ്യത ഒന്നും പറയാനില്ലെങ്കിലും, ദൈവം പറയുന്ന ഒരു വാക്കുണ്ട്, മോശയുടെ കൂടെ ഇരുന്നത് പോലെ യോശുവയെ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. മോശയുടെ കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. യോഗ്യത ഉള്ള മോശയുടെ കൂടെ ഇരുന്നത് പോലെ യോഗ്യത ഇല്ലാത്ത നിന്റെ കൂടെ ഞാൻ ഇരിക്കും. കാരണം നിന്നിൽ ചില പ്രത്യേകതകൾ ഞാൻ കാണുന്നുണ്ട്. അത് മാത്രമല്ല, നിന്നെ അംഗീകരിക്കാത്ത ഈ ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഞാനൊരു വാക്ക് പറയാം, ഇവർ കാണെ ഞാൻ ഇന്ന് നിന്നെ വലിയവരാക്കുവാൻ തുടങ്ങും. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ നീ ആരാണെന്ന് മറ്റുള്ളവർ അറിയത്തക്കവണ്ണം ഞാൻ നിന്നിലൂടെ പ്രവർത്തിക്കും. ദൈവം വാക്ക് പാലിച്ചു. അവൻ അന്ന് അവർ കാണെ യോശുവയെ വലിയവനാക്കുവാൻ തുടങ്ങി. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി ഈ മെസ്സേജിന് മുൻപിൽ നമ്മളെ തന്നെ സമർപ്പിക്കാൻ കഴിയുമോ? എന്ത് പ്രത്യേകതയാണ് യോശുവയെ? കുടുംബ പശ്ചാത്തലം യോജിച്ചതല്ല, എന്നാൽ നിന്നിൽ നിന്ന് പ്രത്യേകത ദൈവം കാണുകയാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവരാഷ്ട്രന്മാരോട് ഞാൻ ചോദിക്കട്ടെ, ഒരുപക്ഷെ പുറമെ പറയുവാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ലായിരിക്കാം. നീ ആയിരിക്കുന്ന മണ്ഡലങ്ങൾ
ദൈവപ്രവർത്തിക്ക് യോജിച്ച തരത്തിലുള്ള പ്രവൃത്തി വെളിപ്പെടാതിരിക്കുന്ന ഒരു മണ്ഡലമായിരിക്കാം. എന്നാൽ അതിന്റെ നടുവിലും നിന്നിൽ ചില പ്രത്യേകതകൾ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. വേണമെങ്കിൽ യോശുവയ്ക്ക് പറയാം, ഞാൻ ആ പശ്ചാത്തലത്തിലുള്ളതാണ്, അവരുടെ കൂടെ നിന്നെങ്കിലും എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തുള്ളൂ എന്ന് പറയാം. എന്നാൽ യോശുവ അതിൽ വ്യത്യസ്തനാണ്. എല്ലാവരും കഴക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് എങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് മാറി നിൽക്കാൻ കഴിയുമെന്ന് വേണമെങ്കിൽ യോശുവയ്ക്ക് പറയാം. പക്ഷെ യോശുവ അതിൽ വ്യത്യസ്തനാണ്. അവൻ പ്രമാണത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. കാലം മാറുമ്പോൾ കോലം കിട്ടുന്നവനല്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ നടക്കേണ്ടുള്ള വാക്കുകൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിനനുസരിച്ച് മാറണമെന്ന്, അങ്ങനെയൊന്നും ഉള്ളവനല്ല യോശുവ. ആര് മാറിയാലും മാറിയില്ലല്ലോ. നേതാവ് വീട്ടിൽ പോയാലും മുമ്പിൽ നയിക്കുന്നവൻ വീട്ടിൽ പോയാലും ദൈവസ്ഥാനത്തെ വിട്ടുപിടിയാതിരുന്നവൻ. ഇന്ന് രാത്രി കർത്താവ് ചോദിക്കുന്നു, നിന്നിൽ എന്തെങ്കിലും പ്രത്യേകതകൾ എനിക്ക് ദർശിക്കാൻ കഴിയത്തക്ക വിധം വെളിപ്പെടുത്തുവാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ദൈവമക്കളെ ഈ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നു. വീണ്ടും ഞാനൊരു കാര്യം ആവർത്തിച്ച് പറയാം, 1000 പേരോടുകൂടെ തെറ്റായ വഴിയിലൂടെ നടക്കുന്നതിനേക്കാൾ ഒറ്റയ്ക്ക് ശരിയായ വഴിയിലൂടെ നടക്കുന്നതാണ് നല്ലത്. ഇസ്രയേൽ മുഴുവൻ കാലക്കുട്ടിയെ വാർത്തുണ്ടാക്കി വിഗ്രഹാരാധന നടത്തി, ദൈവത്തെ മാറ്റിവെച്ചുകൊണ്ട്, ദൈവത്തെ മറന്നുകൊണ്ട്, കഴിഞ്ഞ നാളുകളിൽ ഫറവോന്റെ അനുഭവത്തിൽ വിടുവിച്ച ദൈവത്തെ മറന്നുകൊണ്ട്, മരുഭൂമിയിലൂടെ നടത്തിയ ദൈവത്തെ മറന്നുകൊണ്ട്, കാലക്കുട്ടിയുടെ മുൻപിൽ പ്രൈസാനുവശിപ്പ് നടത്തുന്നവരുടെ കൂട്ടത്തിൽ അലക്കി പോയില്ല അവൻ യോശുവ. അവൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കാരണം അവന് പ്രമാണം അറിയാം, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്. പ്രമാണമുള്ളവൻ ഉറച്ചു നിൽക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി യോശുവായി പോലെയാണോ? പരിശുദ്ധനായ ദൈവമേ, സർവസ്വപിതാവേ, ഇന്ന് രാത്രി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പല ഭവനങ്ങളിലാണെങ്കിലും ഒരുമിച്ചിരിപ്പാൻ കർത്താവ് അവസരങ്ങൾ തന്നതിനായി ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. കർത്താവ് ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ചത് യോശുവയെ കുറിച്ചാണ്. യോശുവയുടെ നീ അരുളിച്ചതൊരു വാക്കാണ്, ഞാൻ മോശയോട് കൂടി ഇരുന്നത് പോലെ നിന്നോട് കൂടി ഇരിക്കും, ഈവർ കാണുക ഞാൻ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. അങ്ങ് വാക്ക് പാലിച്ച ദൈവമാണ്. ഒരു യോഗ്യതയുമില്ലാത്ത, ഒരു കുടുംബ ശ്രേഷ്ഠതയുമില്ലാത്ത, ദൈവത്തിൽ നിന്ന് അകന്നുപോയ, ദൈവമൊന്നും അന്വേഷിക്കാത്ത വിഗ്രഹാരാധികളായ, പേരുപോയ, പൊട്ടപ്രാവെന്നും മറിച്ചിടാത്ത ദോഷമെന്നുമുള്ള പേര് കിട്ടിയ ആ തലമുറയിൽപ്പെട്ട നിന്നെ വലിയവനാക്കി, യോശുവായതിനെ വലിയവനാക്കി, അതിന്റെ പിൻപിൽ നിന്നിൽ ചില പ്രത്യേകതകൾ കണ്ടതുപോലെ കർത്താവ് ഇന്ന് ഞങ്ങളിൽ ചില പ്രത്യേകതകൾ കാണുവാൻ തക്കവണ്ണം ഞങ്ങളെ തന്നെ ഒന്ന് ക്രമീകരിക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അടിയനെ സമർപ്പിക്കുന്നു, അടിന്റെ കുടുംബത്തെ ഏൽപ്പിക്കുന്നു. യോശുവ പറഞ്ഞതുപോലെ ഞാനും എന്റെ കുടുംബമോ ഞങ്ങളെ ഹോവയെ സേവിക്കും. കർത്താവെ, ഈ പ്രേരണനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിൽ മുൻപിൽ നിൽക്കുന്ന കുടുംബത്തെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈടിയുടെ കർത്താവിന്റെ ദാസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിൽ ഭാഗവാക്കുന്ന എല്ലാ ദൈവമക്കളെയും, ഈ ശബ്ദപരിധി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവദാസിദാസന്മാരെയും അനുഗ്രഹിക്കുന്നു. എന്റെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തിലും അഭിഷേകത്തിലും ദൈവത്തിന്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ അവരെ ആത്മീയമായി, ഭൗതികമായി, ശാരീരികമായി, മാനസികമായി എല്ലാ തലകളും തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കുന്നു. നിങ്ങളൊരു അനുഗ്രഹമായി മാറട്ടെ. നിങ്ങൾ ജീവിക്കുന്ന ഇടത്ത്, നിങ്ങൾ പാർക്കുന്ന ഇടത്ത്, നിങ്ങൾ ആരാധിക്കുന്ന ഇടത്ത് നിങ്ങൾ വ്യത്യസ്തനായി മാറട്ടെ. ദൈവത്തിന് ചില പ്രത്യേകതകൾ നിന്നിൽ ദർശിക്കത്തക്ക വണ്ണം ചില പ്രത്യേകതകൾ ദൈവാത്മാവ് നിന്നിൽ വെളിപ്പെടുത്തട്ടെ. അങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തോത്രം. ഒരിക്കൽ കൂടെ മുഴുമഹത്വവും യേശുക്രിസ്തുവിനെ മാത്രം അർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനയുടെ വായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. താങ്ക് യു. താങ്ക് യു പാസ്റ്ററേ. ഇന്നത്തെ ദിവസം ശക്തിയായി വിടുതലായി ദൈവം വചനത്തിന്റെ വാതിലുകളെ തുറന്നു തന്ന് ഞങ്ങളോട് സംസാരിക്കാൻ തക്കവണ്ണം പ്രിയ ദേവദാസിനെക്കാൾ